പ്രത്യേകത എന്താ? ദൃശ്യം. ഒരു ദൃശ്യം മനസ്സിൽ പതിയുന്ന ആഴത്തിൽ മറ്റൊന്നും പതിയില്ല. രണ്ടും മൂന്നും തീയതികളിലെ യാത്ര അവർ മെനഞ്ഞുണ്ടാക്കിയ വെറുമൊരു കഥയല്ല. They really executed it. ഇതാണ് ദൃശ്യത്തിന്റെ ശക്തി. ദൃശ്യം സിനിമയല്ല ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. ബട്ട് ഒരു ക്രൈം ത്രില്ലറിന് ദൃശ്യം എന്ന് പേരിടണമെങ്കിൽ സിനിമയുടെ ഒരു വഴിത്തിരിവിൽ ദേ നമ്മുടെ പോലീസ് ഓഫീസർ ഇങ്ങനെ ഒരു പഞ്ച് ഡയലോഗ് പറയണമെങ്കിൽ ദൃശ്യത്തിൽ ഓരോ ദൃശ്യവും ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെയാ. എൻ്റെ ഇൻട്രൊഡക്ഷൻ കേട്ട് ബോറടിച്ചു തുടങ്ങി കാണും. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഓഗസ്റ്റ് 19 വേൾഡ് ഫോട്ടോഗ്രാഫി ഡേ, ലോക ഫോട്ടോഗ്രാഫി ദിനം. 1000 വാക്കുകളേക്കാൾ ഒരു ചിത്രം മതി കാര്യം മനസ്സിലാക്കാൻ. അതാണ് ഫോട്ടോഗ്രാഫിയുടെ ശക്തി. ഈ ദൃശ്യം നൽകുന്ന പവറാണ് ദൃശ്യം എന്ന സിനിമയിലൂടെ നമ്മൾ കണ്ടത്. ഒരു ഫോട്ടോയ്ക്ക് ചിന്തകളും ആശയങ്ങളും അനുഭവങ്ങളും നിമിഷങ്ങളും അനശ്വരമാക്കാനുള്ള കഴിവുണ്ട്. വികാരങ്ങൾ വാക്കുകളേക്കാൾ കൂടുതൽ വേഗത്തിൽ, ചിലപ്പോൾ കൂടുതൽ വിജയകരമായി കൈമാറാൻ ഫോട്ടോകൾക്ക് കഴിയും. സ്മാർട്ട് ഫോണുകളിലെ ക്യാമറകൾ വർഷം ചെല്ലും തോറും കൂടുതൽ മികവ് നേടുന്നത് സത്യം പറഞ്ഞ ഏതൊരു സാധാരണക്കാരനും ഇപ്പോൾ ഫോട്ടോഗ്രാഫിയിൽ ഒരു കൈ നോക്കാനുള്ള ആത്മവിശ്വാസം നൽകുന്നുണ്ട്. എന്നാൽ ഫോട്ടോഗ്രാഫിയോട് അടങ്ങാത്ത ആവേശമുള്ളവർ തങ്ങളുടെ അറിവുകൾ വളർത്താനും വിഷയത്തെക്കുറിച്ചുള്ള ചിന്തകൾ പങ്കിടാനും ഒത്തുചേരുന്ന ദിവസമാണ് ഓഗസ്റ്റ് 19 ലോക ഫോട്ടോഗ്രാഫി ദിനം. മനുഷ്യ ചരിത്രത്തിലുടനീളം ഫോട്ടോഗ്രാഫി ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് ചരിത്ര നിമിഷങ്ങളുടെ രേഖകളുണ്ട്. അതിന് പ്രധാന കാരണം അവ ഫോട്ടോഗ്രാഫുകളിൽ പകർത്തിയിരിക്കുന്നു എന്നത് തന്നെയാണ്. ഇത്രയും ജനകീയമാകുന്നതിന് മുമ്പ് ഫോട്ടോഗ്രാഫി കടന്നു വന്ന ചില ചരിത്ര മുഹൂർത്തങ്ങളുണ്ട്. ലൂയി ഡാഗ്വെരെ എന്ന ഫ്രഞ്ചുകാരനാണ് ഫോട്ടോഗ്രാഫിയുടെ പിതാവായി കാണുന്നത്. എന്നാൽ അതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഗ്രീക്ക് തത്വചിന്തകനായ അരിസ്റ്റോട്ടിൽ ഈ വിദ്യയെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ലോകത്തിലെ ആദ്യത്തെ പിൻഹോൾ ക്യാമറയായ ഒബ്സ്ക്യൂറയുടെ പിറവിക്ക് പിന്നിലും അരിസ്റ്റോട്ടിലിന്റെ തത്വമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ഇരുട്ടുമുറിയിലേക്ക് ചെറിയൊരു ദ്വാരത്തിലൂടെ കടത്തിവിടുന്ന പ്രകാശകിരണങ്ങൾ മുറിയുടെ പ്രതലത്തിൽ തലകീഴായി ചിത്രങ്ങൾ ഉണ്ടാക്കുന്നു എന്ന തത്വമാണ് അരിസ്റ്റോട്ടിൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. 1800കളിലാണ് ഫോട്ടോഗ്രാഫിയുടെ വളർച്ച ലോകം കണ്ടത്. ലോക ചരിത്രത്തിൽ ആദ്യമായി ഫോട്ടോഗ്രാഫി എന്ന വാക്ക് ഉപയോഗിച്ചത് 1830കളിലാണ്. എന്തുകൊണ്ടാണ് ഓഗസ്റ്റ് 19 ലോക ഫോട്ടോഗ്രാഫി ദിനമായി മാറിയതെന്ന സംശയം പലർക്കും ഉണ്ടാകാം. ഫോട്ടോഗ്രാഫിയുടെ ആദ്യ രൂപമായ ഡൈഗ്രോടൈപ്പ് എന്ന ഉപകരണം ഫ്രഞ്ച് സർക്കാർ ലോകത്തിനു മുമ്പിൽ സമർപ്പിച്ചത് 1839 ഓഗസ്റ്റ് 19 അതുകൊണ്ടാണ് ലോക ഫോട്ടോഗ്രാഫി ദിനം ഓഗസ്റ്റ് 19 ആഘോഷിക്കുന്നത്. ലോകത്തിലാദ്യമായി ക്യാമറയിലൂടെ ഒരു ചിത്രം എടുത്തത് ഫ്രഞ്ചുകാരനായ ജോസഫ് നിസിഫോർ നെയ്പസ് ആണ്. 1826 ഫ്രാൻസിലെ ബർഗണ്ടിയിൽ വെച്ച് തന്റെ വീടിന്റെ മുകൾ ഭാഗത്ത് നിന്നുമാണ് അദ്ദേഹം ലോകത്തിലെ ആദ്യത്തെ ചിത്രം ക്യാമറയിൽ പകർത്തിയത്. ആദ്യ ഡിജിറ്റൽ ഫോട്ടോയുടെ ജനനം 20-ാം നൂറ്റാണ്ടിലാണ്. 1957 ആദ്യമായി ലോകത്ത് ഡിജിറ്റൽ ഫോട്ടോ പിറവിയെടുക്കുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് 20 വർഷങ്ങൾക്ക് ശേഷമാണ് ഡിജിറ്റൽ ക്യാമറ ലോകത്തിന് മുൻപിൽ അവതരിപ്പിക്കുന്നത്. പിന്നീട് നിരവധി ക്യാമറകൾ മനുഷ്യനു കൂട്ടായി കണ്ടുപിടിക്കപ്പെട്ടു. ക്യാമറ പോലെ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടുപിടുത്തം ലോകത്ത് വളരെ കുറവാണ്. എത്രയോ പ്രകാശ വർഷങ്ങൾ അകലെയുള്ള ഗ്രഹങ്ങളുടെ ചിത്രങ്ങൾ എടുക്കുന്ന തരത്തിലേക്ക് ഫോട്ടോഗ്രാഫി മേഖല വളർന്നു. മൊബൈൽ ഫോണുള്ള ആർക്കും ഫോട്ടോ എടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഫോട്ടോഗ്രാഫി ലോകമെങ്ങും പ്രചരിച്ചു. ഇനിയും ആ വളർച്ച തുടർന്നുകൊണ്ടേയിരിക്കും. ശാസ്ത്രങ്ങൾ വളരും, സാങ്കേതിക വിദ്യകൾ മാറും, പുതിയ പുതിയ ക്യാമറകൾ വരും. എന്നാൽ കലാകാരന്റെ ഉള്ളിലെ കാഴ്ചകളായിരിക്കും നല്ല ദൃശ്യങ്ങളെ ലോകത്തിന് സമ്മാനിക്കുന്നത്. അല്ലേടാ മഹേഷേ? മഹേഷേ, ഫോട്ടോഗ്രാഫി പഠിപ്പിക്കാൻ പറ്റില്ലട, പക്ഷെ പഠിക്കാൻ പറ്റും. നല്ലൊരു മൊമെന്റ് സംഭവിക്കുന്നതിന് തൊട്ടു മുൻപുള്ള നിമിഷം അത് നമ്മൾ തിരിച്ചറിയണം, ക്ലിക്ക് ചെയ്യാൻ റെഡിയായിരിക്കണം. അത്രേ ഉള്ളു കാര്യം.